ഹായ് ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്ത്യൻ സിനിമ ഗാലറിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ കുമ്മാട്ടിക്കളി എന്ന സിനിമയുടെ വിശേഷങ്ങളുമായുള്ളത് മിഥുൻ, ദേവിക ആൻഡ് മാധവ്. ഓക്കെ, ഞാൻ ആദ്യം തന്നെ ഒരു വാവ് പറയട്ടെ. ഒന്ന് നമ്മൾ എല്ലാരെയും നോക്കൂ. ശരിക്കും എല്ലാരോടും പറയുന്നത് ഞങ്ങൾ ആരും പ്ലാൻ ചെയ്തിട്ടതല്ല, ശരിക്കും കോയിൻസിഡൻസ് ആയിട്ട് സംഭവിച്ച ഒരു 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 അബദ്ധമാണ്. എനിക്ക് ജീൻസ് ഇല്ല, പാന്റ്. കറുപ്പാണല്ലോ, ഫുൾ ബ്ലാക്ക്. അപ്പൊ കറുപ്പാനെ കയ്യാലെ എന്നെ പിടിച്ച ഈ ഇന്റർവ്യൂ സൂപ്പർ ആക്കി കഴിഞ്ഞേ എന്നുള്ള പാടിച്ച് നമുക്കങ്ങ് തുടങ്ങാം അല്ലേ? ഓക്കെ, കുമ്മാട്ടിക്കളി എന്നുള്ള നമ്മുടെ സിനിമ ഇപ്പം റിലീസ് ആവാൻ പോകുന്നത് ഒരു ഓണ സമയത്താണ്. ശരിക്കും എനിക്ക് കുമ്മാട്ടിക്കളി എന്നുള്ള പേര് കേട്ടപ്പോ തന്നെ ഈ ഓണത്തപ്പൻ, കുമ്മാട്ടിക്കളി അങ്ങനെ ഒരു കണക്ഷൻ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ ഓണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കുമ്മാട്ടി ആണെന്ന്. അപ്പൊ ശരിക്കും ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യേണ്ട ഓണ സമയത്ത് ഒരു കുമ്മാട്ടീനെ ആണോ അതോ വേറൊരു കുമ്മാട്ടിയെ ആണോ? വേറൊരു കുമ്മാട്ടിയെ, കുമ്മാട്ടിയെ ആണ്. ശരിക്കും എന്താണ് ഈ സിനിമ നമ്മളോട് പറയുന്നത്? അതായത് ഇത് കുമ്മാട്ടിക്കളി എന്ന ആർട്ട് ഫോമിനെ പറ്റിയുള്ള ഒരു സിനിമയല്ല. കുമ്മാട്ടിക്കളിയോട് ഒരുപാട് റെഫറൻസസ് ക്രിയേറ്റ് ചെയ്യുന്നു. അതായത് ഈ സിനിമയുടെ കോർ വാല്യൂല് തന്നെ കുമ്മാട്ടിക്കളി എൻഗ്രേവ്ഡ് ആണ്. ഓക്കെ, പല ആസ്പെക്ട്സിലാണ്. അതായത് കുമ്മാട്ടിക്കളി കാരണമാണ് ഈ കുമ്മാട്ടി ബോയ്സ് ഒന്നിക്കുന്നത്. കുമ്മാട്ടിക്കളി കാരണമാണ് ഇന്ദിരാമ എന്ന ലെന മാമിന്റെ ക്യാരക്ടറിനെ നമുക്ക് കിട്ടുന്നത്. ഒരു അമ്മയുടെ സ്ഥാനത്ത് ലാസ്റ്റ് എൻഡ് ചെയ്യുന്നതും ഒരു കുമ്മാട്ടിക്കളി റെഫറൻസ് വെച്ചിട്ടാണ്. ഓക്കെ, അപ്പൊ കുമ്മാട്ടിക്കളി എന്ന് പറയുന്ന ഒരു ആർട്ട് ഫോം ഇതിന്റെ ഒരു എല്ലാത്തിന്റെ ഒരു ബേസ് ആണെന്ന് നമുക്ക് പറയാം അല്ലേ? ഇതിന്റെ ഒരു കോറിന്റെ ഭാഗമാണ് അങ്ങനെ പറയാം. ഓക്കെ, കോർ ബേസ് എന്ന് പറയാൻ പറ്റില്ല. ബേസ് വുഡ് ബി ദ റിലേഷൻഷിപ്പ്, അതായത് friendship, family, love, togetherness, that would be the base of Kumbhakali. Okay. Share, the art form Kumbhakali would be something that's part of the core of the subject. പല ആസ്പെക്ട്സിലും അതിന്റെ മീനിങ് ഉണ്ട്. ഇപ്പൊ ഫ്രണ്ട്ഷിപ്പിലാണെങ്കിലും കുമ്മാട്ടിക്കളി വരുന്നുണ്ട്, ലവിലാണെങ്കിലും കുമ്മാട്ടിക്കളി വരുന്നുണ്ട്, ഫാമിലിയുടെ ആസ്പെക്ടിലാണെങ്കിലും വരുന്നുണ്ട്. സോ അങ്ങനെ ഒരു ഒരു കോർ വാല്യൂ മാത്രമാണ് അവിടെ. ഓക്കെ, ഇത് ഒരു സർവൈവൽ ഓഫ് ദ ഫിറ്റസ്റ്റ് നമ്മുടെ പോസ്റ്ററിൽ തന്നെയുണ്ട്. ഒരു സർവൈവൽ ത്രില്ലർ അങ്ങനെ ഒരു രീതിയിലേക്ക് ഈ സിനിമ എത്തിപ്പെടുന്നുണ്ടോ? പക്ഷേ ഒരു സർവൈവൽ ത്രില്ലർ ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ വളരെ സിമ്പിൾ ആയിട്ട് പറയാം. നാല് പിള്ളേര് അവരുടെ ജീവിതമാർഗം കണ്ടെത്താൻ നോക്കുക. ഒന്നും ഇല്ലാതെ ജനിച്ച പിള്ളേര് ഒന്നിച്ച് വളർന്ന് അവരുടെ ജീവിതം കൊണ്ട് എന്തെങ്കിലും നല്ലത് ചെയ്യാൻ നോക്കുന്ന എന്റെ ഒരു കഥയാണ് കുമ്മാട്ടിക്കളി. അതിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ലവ്, ഫ്രണ്ട്ഷിപ്പ്, ഫാമിലി ഇതിന്റെ ഒക്കെ ആസ്പെക്ട്സ് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. മിഥുൻ എന്താണ് ഒന്നും മനസ്സിലാവുന്നില്ല. മിഥുൻ ആക്ച്വലി നമ്മൾ കേരളത്തിൽ നിന്നുള്ള ആളല്ല, പക്ഷെ നമ്മുടെ മലയാളത്തിലാണ് ആദ്യത്തെ സിനിമ ചെയ്യുന്നത് അല്ലേ? പക്ഷെ മിഥുനെ പറ്റിയിട്ടൊന്ന് പറയുമ്പോ നമ്മളൊന്നും സിനിമ ഇറങ്ങുന്നുണ്ട്. അതില് ദളപതി വിജയ് സർ ആയിട്ട് ആക്ട് ചെയ്തിരിക്കുന്ന ആളാണ് മിഥുൻ. മിഥുൻ എത്ര ഹമ്പിൾ ആയിട്ടാണല്ലേ പുള്ളി. ശരിക്കും ഇങ്ങനെ തന്നെയാണ് സിനിമയിൽ ഞാൻ വർക്ക് ചെയ്തെന്നല്ല, സിനിമ ഇൻഡസ്ട്രി ആരും ഞാൻ കണ്ടിട്ടില്ല. അശോ, എന്നിട്ട് ദളപതി സാറിന്റെ കൂടെ ഐ തിങ്ക് ഒരു പാട്ടിലും എല്ലാ ക്ലൈമാക്സ് പോർഷനിലേക്കാണെന്ന് തോന്നുന്നു പുള്ളിക്കാരനെ കാസ്റ്റ് ചെയ്തേക്കുന്ന അല്ലേ? ഈ ഷൈനസ് ഒക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഒന്ന് ജിൽ ജില്ലായിട്ട് കേട്ടോ. ഇവര് രണ്ടുപേരുമാണ് സിനിമയിൽ പെയർ ആയിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ ചോദിച്ചാ അറിയാം ആളെങ്ങനെയായിരുന്നു, എങ്ങനെയുണ്ട് നിങ്ങൾ. ഭയങ്കര സിമ്പിൾ ആണ്, ഭയങ്കര ഷൈ ആ ഡയറക്ടറിനെ പറയും നീ എന്താ ഒരു ലൈക് ഒരു റൊമാൻസ് വരട്ടെ ഫേസിൽ. ഇവളോ എന്താ തമിഴൊരു വാക്ക് പറ ഇവളോ അരുമയാണ് മുഖത്ത് നിന്ന് റൊമാൻസ് വരമാട്ടെ, വരക്കൂടാ. സെറ്റില് വെച്ചൊരു ചെറിയ കോമഡി സീൻ ഉണ്ടായിരുന്നു. എന്താ ഇവിടെ ഐ തിങ്ക് ഇവരുടെ ഒരു മ്യൂസിക് സീക്വൻസിലോ അല്ലാതെ ഒരു ഒന്നിച്ചുള്ള സീക്വൻസിലോ ദേവിക്ക് എന്നെ ഹഗ് ചെയ്യോ എന്തോ ചെയ്യേണ്ട ഒരു സീൻ ഉണ്ടായിരുന്നു.
ആശാൻ നേരെ പോയി ഹഗ് ചെയ്തു. ഫസ്റ്റ് തിങ് അത് കഴിഞ്ഞ് കട്ട് വിളിച്ചു ചെയ്ത ആന്റിയുടെ പോയി സോറി പറയാ. എന്റെ അമ്മയുടെ എന്നെ ഹഗ് ചെയ്തു, എന്നെ ഹഗ് ചെയ്ത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അമ്മയുടെ അടുത്ത് ആന്റി സോറി ആന്റി സോറി ആന്റി. അപ്പൊ അമ്മ എന്തിനു വെച്ചു ഹഗ് ചെയ്തിന് സോറി ആന്റി. അപ്പൊ അമ്മയ്ക്ക് എന്നെ സർപ്രൈസ്, ഇവനെന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്. പോയി സൊല്ല കൂടാതെ കാതലി കേട്ടിട്ടില്ല ഈ പാട്ടൊക്കെ. അതുക്കുതാ നീ அந்த அம்மாக்கு மாப்பு கேக்குற ஏச்சி எந்த தமிழ் எல்லாரும் வந்து செமிக்கிறது அப்போ ஜெய்ஸ் சோ ஐடி அப்ப பக்கத்துல இருந்தாங்க சோ ஜஸ்ட் சோ அத அவ்ளோ இங்கனானே கொரே கஷ்டப்படுவீங்க நீ அப்படியே கேளு கொஞ்சம் கொஞ்சமா. ഈ പോക്ക് പോയ ഫ്യൂച്ചറിൽ കൊറേ സോറി പറയുന്നു ആരോടൊക്കെ. അച്ഛൻ അമ്മാവും കൊച്ചച്ഛൻ എല്ലാരും ലിസ്റ്റ് എടുത്ത് വെച്ചിട്ട് ഇന്ന് സോറി പറയേണ്ട ആൾക്കാര്. ഓക്കെ ചില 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 ഓക്കെ ദേവിക, ദേവികനെ പറ്റിയിട്ട് എനിക്ക് പറയാം. എനിക്കൊന്ന് ഇൻസ്റ്റാഗ്രാമിലുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കരമായിട്ട് ദേവികനെ അറിയായിരിക്കും. പെട്ടെന്ന് ഫേസ് നമുക്ക് അങ്ങോട്ട് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കൂടി ദേവികയുടെ ഒരു വീഡിയോ അമ്മാതിരി വയറലായിരുന്നു. എന്താണ് ഒരു കാറിലോട്ടൊക്കെ കേറുന്നതിന് കേറ്റ് നമ്മളൊക്കെ ഡോറ് തുറന്ന് ഷൂ എന്ന് പറഞ്ഞ് കയറും, പക്ഷെ ദേവിക കേറുന്നത് വേറെ വൈബിലാ. എന്തായിരുന്നു ആ ഒരു വീഡിയോയുടെ ഒരു റിയാക്ഷൻ കാര്യം? എനിക്ക് നോർമൽ ആയിട്ട് എല്ലാരും കേറുന്ന ഡോർ തുറന്നിട്ടല്ലേ, അപ്പൊ എന്തെങ്കിലും ഒരു യുണീക്ക് ആയിട്ട് ചെയ്യണം ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പൊ ഞാൻ ലൈക് ഹാൻഡ് സ്റ്റാൻഡ് ചെയ്തിട്ട് അതിന്റെ ഉള്ളിൽ കയറി കേറുന്ന ഒരു വീഡിയോ. ഇത്രയും വൈറൽ വീഡിയോയുടെ ഉടമയുടെ പറയുമ്പോ അങ്ങനെ ഹാൻഡ് സ്റ്റാൻഡ് ചെയ്ത് അതിന്റെ ഉള്ളിക്ക് കയറി, ഹാൻഡ് സ്റ്റാൻഡ് ചെയ്തിട്ട് അതിന്റെ ഉള്ളിക്ക് കയറി, തുറക്കാതെ അതിന്റെ ഉള്ളില് ഗ്ലാസിന്റെ പുള്ളിക്കാരി ഒരു റൈഡർ ഒക്കെയാണ് അല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പൊ ഇവരുടെ ടിപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല ഇത്, എനിക്ക് തോന്നിയത് കൊറേ സ്റ്റണ്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ എനിക്ക് അടി കിട്ടുന്ന ഒരു സീൻ ഉണ്ട്. സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളാണ്. എനിക്ക് ഒരിക്കലും ഞാനിപ്പോ എന്റെ സിനിമ എന്നല്ല വേറെയുള്ള സിനിമ കണ്ടാലും നമുക്കൊരു ട്രെയിലർ ചെയ്യുന്ന ഒരു പരിധിക്കുള്ള ജഡ്ജ്മെന്റ് കിട്ടത്തില്ല. അപ്പൊ മൈൻഡ് ക്ലിയർ ആയിട്ട് ഒരു സിനിമ പോയി കാണണം, ട്രെയിലർ അതിന്റെ ഐഡിയ കിട്ടുന്ന മാത്രമേ ഉള്ളൂ. സിനിമ ഈസ് ഓൾവേസ് ഡിഫറെന്റ് ടു ദി ട്രെയിലർ. ഈ ഒരു പോസ്റ്ററിൽ തന്നെ ഞാൻ പിന്നെ ശ്രദ്ധിച്ച കാര്യം, ഇതിനകത്ത് തമിഴിലും കൂടിയിട്ട് ഒരു സബ് ടൈറ്റിൽ വരുന്നുണ്ട്. ശരിക്കും ഇത് ആരുടെ ഐഡിയ ആണ്? ഒരു നമ്മൾ ഓൾറെഡി ഇതൊരു മലയാളം സിനിമയാണ്, എനിക്കത് വായിക്കാൻ പോലും പറ്റുന്നില്ല, എന്താ എഴുതി വെച്ചിരിക്കുന്നത് പോലും മനസ്സിലാവുന്നില്ല. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു? മാധവ് ശരിക്കും ഈ സിനിമയിൽ ഇല്ല സർ, ഇദ്ദേഹം സിനിമയിൽ മൊത്തം ക്യാരക്ടർ ഡെന്നിസ് അല്ലേ? ഓ ഡെന്നിസ്, ഡെന്നിസ്, ഡെന്നിസ് ഇപ്പോഴാണ് മാധവായത്. ശരിക്കും സുരേഷ് ഗോപി സാർ എന്ന് പറയുമ്പോ മനസ്സിൽ എല്ലാവർക്കും നിൽക്കുന്ന ഒരു ക്യാരക്ടർ ഡെന്നിസ് ആണല്ലേ. നമുക്ക് അതിലേക്ക് പോകാനും അതിനു മുമ്പ് മിഥുനൊരു ആൻസർ പറയാൻ വന്നിരുന്നു. ഓക്കെ പറഞ്ഞോളൂ. എന്റെ ഒരു പറഞ്ഞാൽ ഡയറക്ടർ ഈസ് ഓൾസോ എ തമിലിയൻ, തമിഴ് സിനിമയില് പേരുണ്ടാക്കിയ ഒരു ഡയറക്ടറാണ്. അപ്പൊ ആള് ഒരു മലയാള സിനിമ ചെയ്യുമ്പോഴും പ്ലസ് പറയാൻ പറ്റൂല, മൾട്ടിപ്പിൾ ലാംഗ്വേജസിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായി മാറാത്. നമ്മളെ മൂവിയിലും ഫുള്ളി മലയാളം ടച്ച് അല്ലല്ലോ, ഫൈൻ. അപ്പൊ ശരിക്കും ഈ ഒരു പോസ്റ്ററിൽ വരെ അച്ഛന്റെ ഒരു കൈ ഉണ്ടായിരുന്നു എന്ന് ഇപ്പൊ മിഥുൻ പറഞ്ഞു. ഈ സിനിമയിലേക്ക് വരുമ്പോൾ അച്ഛൻ തന്നെ ഏറ്റവും വലിയ ഒരു ഉപദേശം, അത് ആദ്യത്തെ പടമാണ് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് റിലീസ് ചെയ്യുന്ന പടം ഇതാണ്. അതിന് മുമ്പ് ആദ്യം അഭിനയിച്ച പടം ഇതല്ല, ഇതെന്റെ ആദ്യം റിലീസ് ചെയ്യാൻ പോകുന്ന പടമാണ്. ഓക്കെ, ഞാൻ ഹൗ കാൻ ഐ സേ ദിസ്, അച്ഛന്റെ സിനിമ സ്പെസിഫിക് ആയിട്ടോ കുമ്മാട്ടിക്കളി സ്പെസിഫിക് ആയിട്ടോ അഡ്വൈസ് എനിക്ക് കിട്ടിയിട്ടില്ല. ഞാനിപ്പോ ഫുട്ബോൾ കളിക്കാൻ പോയാലും
ഞാനിപ്പോൾ എൻ്റെ ബിസിനസ് മാനേജ്മെൻറ്റ് കോഴ്സ് പേഴ്സ് ചെയ്യാൻ പോയാലും സിനിമയിലൂടെ കയറുന്നതിന് മുന്നേയും അച്ഛൻ്റെ അഡ്വൈസ് ഇത്രയായിരുന്നു, പ്രിപ്പയർ യുവർ ബെസ്റ്റ്, ഹാവ് കോൺഫിഡൻസ് ഇൻ യുവർ സെൽഫ്, ഡു യുവർ ബെസ്റ്റ് ആൻഡ് ദെൻ ലീവ് ദ റിസൾട്ട് ടു ഗോഡ്. ദൈവവിശ്വാസമുള്ള ആളാണ്, അതുകൊണ്ട് ഫോർത്ത് സ്റ്റെപ്പ് ഞാനത് തന്നെ ഫോളോ ചെയ്യുകയാണ്. അച്ഛൻ്റെ പാത പിന്തുടരുക എന്നുള്ളത് തന്നെയാണ് മാധവ് ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും എനിക്കതൊരു ആഗ്രഹമായിട്ടോ ചെറുപ്പം മുതലേ ഒരു ആഗ്രഹമായിട്ടോ വന്നിട്ടില്ല. എനിക്ക് ഈ വർക്ക് അഭിനയിക്കാനുള്ള ആക്ടർ എന്നുള്ള തൊഴിൽ എൻ്റെ വഴി വന്നതാണ്, പ്യുവർലി ബിക്കോസ് സുരേഷ് ഗോപി ആൻഡ് ഹു ഇയേഴ്സ്. ഞാൻ ആ ഓപ്പർച്യൂണിറ്റി റെസ്പെക്ട് ചെയ്യുന്നു. ഒരു പരിധിക്കുള്ള നമുക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റി നമ്മൾ റിജക്ട് ചെയ്തുകൊണ്ടിരുന്നാൽ പിന്നെ നമ്മളെ തേടി വരത്തില്ല. ഞാൻ അൺഎംപ്ലോയിഡ് ആയിരുന്ന സമയത്ത് എനിക്ക് ജെ എസ് കെ പോലൊരു പ്രോജക്റ്റ് വന്നായിരുന്നു. ഐ സോ ഇറ്റ് ആസ് എ ഗുഡ് ഓപ്പർച്യൂണിറ്റി. അതിന് മുന്നേയും പല പല സ്ക്രിപ്റ്റ്സ് വന്നപ്പോൾ ഞാൻ പേഴ്സണലി റെഡി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. എൻ്റെ ഫാമിലിയോട് തന്നെ ഞാൻ കമ്മ്യൂണിക്കേറ്റും ചെയ്തായിരുന്നു. ബട്ട് ജെ എസ് കെ വന്നപ്പോൾ ഫെൽ ലൈക്ക് ഗുഡ് ഓപ്പർച്യൂണിറ്റി. അതേപോലെ കുമാട്ടിക്കളി വന്നപ്പോൾ കുറേ മാധവ് സുരേഷിനെ ചെയ്യാൻ പറ്റിയ ഒരു ക്യാരക്ടറായിരുന്നു ഡെന്നിസിൻ്റെ. അങ്ങനെ ഒരു റിലേറ്റബിലിറ്റി തോന്നിയുകൊണ്ടും ഐ തോട്ട് വിൽ ബി എ ഗുഡ് എക്സ്പീരിയൻസ്. ഞാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സംബന്ധിച്ച് ഒരു ചോദ്യം ചോദിച്ചട്ടെ. അതായത് ഇപ്പോ എല്ലാ സൂപ്പർ സ്റ്റാർസിന് എന്തായിരിക്കും ഇതിനോട് പറയാനുള്ളതെന്നാണ് ഈ സാധാരണക്കാരായിട്ടുള്ള ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത്. കാരണം ഈ ഒരു ഫീൽഡ് ഇങ്ങനെ നടക്കുമ്പോൾ മോഹൻലാൽ മമ്മൂട്ടി, സുരേഷ് ഗോപി ഇതേപോലുള്ള ആക്ടേഴ്സിന്റെ എന്തായിരിക്കും നിലപാട്, അല്ലെങ്കിൽ അവർക്ക് എന്തായിരിക്കും പറയാനുള്ളതെന്ന് അറിയാനാണ് കൂടുതലും ആൾക്കാർക്ക് ആഗ്രഹം. ശരിക്കും മാധവന് തോന്നുന്നുണ്ടോ അച്ഛൻ അതിന് കൃത്യമായൊരു മറുപടി, ഒരു സൂപ്പർ സ്റ്റാർ എന്നുള്ളൊരു നിലയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടോ? സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി എന്നല്ല, മമ്മൂട്ടി സാറാണെങ്കിലും മോഹൻലാൽ ആണെങ്കിലും ഏതൊരു ആക്ടർ ആണെങ്കിലും ഏതൊരു മനുഷ്യനാണെങ്കിലും ഈ ഒരു കേസിന് കോടതി വിധി വന്നിട്ടില്ല. കോടതിയിൽ വിശ്വാസമുണ്ടോ? വിശ്വാസമുണ്ട്. എനിക്കും വിശ്വാസമുണ്ട്, അതേപോലെ എൻ്റെ അച്ഛനും വിശ്വാസമുണ്ട്, ഇരിക്കുന്ന ഓരോ മനുഷ്യർക്കും വിശ്വാസമുണ്ട്. ഒരു ആക്യുസേഷൻ്റെ പേരിൽ ആരെയും നമുക്ക് വിലയിരുത്താൻ പറ്റത്തില്ല. കോടതിയിൽ കേസ് പോയിരിക്കുകയാണ്, കോടതിയിൽ നിന്നുള്ള അതിൻ്റെ ഔട്ട്പുട്ട് വരട്ടെ. വന്നു കഴിഞ്ഞാൽ നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാം. ഒരു കമന്റ് ഫ്രം മീ പേഴ്സണലി, മാധവ് സുരേഷിൻ്റെ ഒപ്പീനിയൻ കോടതി വിധി വരുന്ന ദിവസം നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പറയും. അല്ലാതെ മീഡിയ റിപ്പോർട്ട് വെച്ചും സോഷ്യൽ മീഡിയയിൽ വരുന്നത് വെച്ചും എനിക്ക് ഒരു ഒപ്പീനിയൻ അതിനെപ്പറ്റി പറയാൻ പറ്റില്ല. അതേപോലെ തന്നെ എൻ്റെ അച്ഛനായാലും ആർക്കായാലും പറയാൻ പാടില്ല. അത് തെറ്റാണ് അങ്ങനെ പറയുന്നത്. പക്ഷേ ഇതിലെല്ലാം ഉപരി ഒരു വേറൊരു മീനിങ് ഉണ്ട് എൻ്റെ പുറകെ. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇത്രയും പബ്ലിക് ആവാനും വൈറലാവാനും കാരണം ഇത് സിനിമയെ പറ്റി ആയതുകൊണ്ട്, നാലുപേർ അറിയുന്ന ആൾക്കാരെ പറ്റി സംസാരിക്കുന്നതുകൊണ്ടാണ് ഇത്രയും പബ്ലിസിറ്റി ഇനി കിട്ടുന്നത്. കൊൽക്കത്തയിൽ ഒരു 2-3 weeks ബാക്ക് മുന്നേ നടന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, എനിക്കത് എടുത്ത് പറയാൻ താല്പര്യമില്ല. ഇതിന് മുന്നേ ഞാൻ പറഞ്ഞായിരുന്നു, സംസാരിച്ചുകൊണ്ടിരിക്കാൻ പറയാം, അത്രയും സെൻസിറ്റീവ് വിഷയമാണത്. ഇപ്പം എത്ര മീഡിയക്കാർ അതിനെ കൊണ്ടു നടക്കുന്നുണ്ട്? ഹൗ മെനി പീപ്പിൾ ആർ സ്റ്റിൽ ടോക്കിംഗ് അബൌട്ട് ദാറ്റ്? ജസ്റ്റിസ് കിട്ടിയിട്ടുണ്ടോ? നോ. ബട്ട് വിട്ടു, അടുത്ത വാല് കിട്ടിയപ്പോഴത്തേക്കും അതിൽ പിടിച്ച് തോന്നുക. സ്ത്രീ സുരക്ഷ ഒരു ഇഷ്യൂ ആണ് തീർച്ചയായിട്ടും. സിനിമയിൽ മാത്രമാണോ? ഒരിക്കലുമല്ല. നമ്മൾ കാണുന്ന ഓരോ ഓപ്പറേഷൻസിലും, ബിസിനസ് നോക്കിയാലും മെഡിസിൻ ഇൻഡസ്ട്രി നോക്കിയാലും, എവറി സിംഗിൾ ഇൻഡസ്ട്രി, ഞാൻ അതിൻ്റെ സ്പെസിഫിക് ആയിട്ട് പറയുന്നില്ല, എല്ലാ ഇൻഡസ്ട്രിയിലും വളരെയധികം പ്രവീലൻ്റ് നടക്കുന്ന ഒരു ഇഷ്യൂ ആണ് സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നത്, സ്ത്രീ സുരക്ഷയുടെ പാഴ്ച. അതാണ് സോൾവ് ചെയ്യേണ്ടത്. അല്ലാതെ സിനിമയിൽ വർക്ക് ചെയ്യുന്ന രണ്ടാൾക്കാരെ, അല്ലെങ്കിൽ ക്രൈം കമ്മിറ്റ് ചെയ്തു എന്ന് ആക്യുസേഷൻ വന്നിരിക്കുന്ന 3 ആൾക്കാരെ അറസ്റ്റ് ചെയ്തോ ചോദ്യം ചെയ്തോ അതിനെ ലീഗൽ പ്രൊസീഡിങ്ങിൽ പോയോ തീരുന്ന ഒരു ഇഷ്യൂ അല്ല ഇത്. സ്ത്രീ സുരക്ഷ വരുന്നത് ഇതിൽ സിനിമ ഇൻഡസ്ട്രി കറക്റ്റ് ആയിട്ടല്ല, ഈ ലോകം കറക്റ്റ് ആവണം. ഈ രാജ്യത്ത് വരുന്ന ഇഷ്യൂ ആണെങ്കിൽ രാജ്യം കറക്റ്റ് ചെയ്യണം, ഓരോ വീടുകളിലും കറക്റ്റ് ചെയ്യണം. ആണുങ്ങൾ സ്വയമേ ഒരു തീരുമാനം എടുക്കണം, നമ്മൾ കാരണം സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന്. ഓരോ കുടുംബത്തിലും പറഞ്ഞ് പഠിപ്പിച്ച് വളർത്തണം, ആണുങ്ങളുണ്ടെങ്കിൽ അവിടെ സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. അതൊരു കൾച്ചറലി ഒരു ജനറേഷനായിട്ട് മാറിയാൽ ഇങ്ങനത്തെ ഇഷ്യൂസ് ഫ്യൂച്ചറിൽ ഉണ്ടാകത്തില്ല. പിന്നെ പ്രീവിയസ് ഇൻ്റർവ്യൂവിൽ ദേവികയ്ക്കും യാമിയും ഉണ്ടായിരുന്നു, അവർക്കൊരു ചോദ്യം പോയി, അവർ ഈ ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഫേസ് ചെയ്തിട്ടുണ്ടോ? അത് അവർ ഫേസ് ചെയ്തിട്ടില്ല. എന്നും വെച്ച് ഇവിടെ നടക്കുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്, എല്ലായിടത്തും ഉണ്ടാവാറുണ്ട്. അതിന് സൊല്യൂഷൻ എന്താണ്? ചേഞ്ച് ഇൻ കൾച്ചർ, ചേഞ്ച് ഇൻ ഹൗ പീപ്പിൾ തിങ്ക്, അതാണ് വരേണ്ടത്. അല്ലാതെ ഒരു ഇൻഡസ്ട്രി കറക്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. പ്ലസ് ആൾക്കാർ അറിയേണ്ടത്, മീഡിയ പറയുന്നത് വെച്ച് ഒരാളെ നമുക്ക് ജഡ്ജ് ചെയ്യാനും പറ്റത്തില്ല. കോടതിയിൽ അന്വേഷിക്കുകയാണ്, കോടതി വിധി വരട്ടെ. വന്നു കഴിഞ്ഞാൽ എൻ്റെ തുപ്പിനും ചോദിച്ചാൽ ഞാൻ പറയും.
തീർച്ചയായും. ഒരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് എനിക്ക് തോന്നിയതാണോന്ന് അറിയത്തില്ല, എനിക്ക് ഞാൻ ദേവികയോടോ നിങ്ങൾ രണ്ടാളോട് ചോദിക്കാം. ശരിക്കും നമ്മൾ റീലില് നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന ആ ഒരു സുരേഷ് ഗോപിയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡിലല്ലേ ഇപ്പൊ ശരിക്കും എനിക്ക് തോന്നുന്നു ഗോകുലിനെക്കാട്ടിലും കുറച്ചും കൂടി സംസാരത്തിലും ആ ഒരു ടോൺ ഭയങ്കര നിലപാട് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ അതിനൊരു കോൺട്രറി ഒപ്പീനിയൻ പറയാൻ പോകുന്നു, അച്ഛന്റെ മാനറിസവും അച്ഛന്റെ പേഴ്സണാലിറ്റിയും കൂടുതൽ കിട്ടിയിരിക്കുന്ന ചേട്ടന. ഞാൻ ഉദ്ദേശിച്ച സംസാരത്തിന്റെ രീതി എനിക്ക് തോന്നുന്നു ഓരോ വാക്കുകൾ പറയുമ്പോ അല്ലെങ്കിൽ ഒരു സെന്റൻസ് പറയുമ്പോ കണ്ടുപഠിച്ചിരിക്കുന്നത് അവിടെ നിന്നാണ്. അമ്മയും അച്ഛനും രണ്ടുപേരുമാണ്, ഒരു പരിധി രണ്ട് ചേട്ടനുമാണ്. അപ്പൊ ചേട്ടൻ അച്ഛനെ പോലെ കൂടുതലാകുമ്പോ ഞാൻ കണ്ടുപിടിച്ച ആൾക്കാർ രണ്ടെണ്ണം അച്ഛനെ പോലെയും ഒരാൾ എന്റെ അമ്മയെ പോലെയാണ്. കൂടുതൽ എന്റെ അച്ഛന്റെ ആവാനുള്ള സാധ്യത അവിടെ ഉണ്ട്. അതായിരിക്കും ഉദ്ദേശം. ഓക്കെ, നമ്മൾ കുറച്ച് ഇടയ്ക്ക് സീരിയസ് ആയി പോയല്ലേ, നമുക്കൊന്ന് റിലാക്സ് ആയി വളരെ സീരിയസ് ആയ സബ്ജക്റ്റിനെ പറ്റി സംസാരിക്കാം, സീരിയസ് ഇമോഷനിലേ സംസാരിക്കാൻ പാടുള്ളൂ, നമുക്ക് കുമ്മാട്ടികളെ പറ്റി സംസാരിക്കാം. സോ നമുക്ക് ബാക്ക് ടു കുമ്മാട്ടി കളിയിലേക്ക് വരാം. ശരിക്കും മാധവ് കുറെ നാളായിട്ട് സിനിമ കണ്ട് നല്ല പറഞ്ഞു, ജനിച്ച സമയം തൊട്ട് സിനിമയുടെ പല പല കാര്യങ്ങൾ കണ്ടാ വളരുന്നത്. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരെ സംബന്ധിച്ച് ഒരു പുതിയ രണ്ടാളും ആദ്യമായി മലയാളത്തിൽ അഭിനയിക്കുന്ന സിനിമയാണ്. സോ മാധവന്റെ അടുത്തൊന്നും വല്ല ടിപ്പ് ഉണ്ടായിരുന്നോ, ഇതിങ്ങനെ ചെയ്ത അടിപൊളിയായിരിക്കും അങ്ങനെയൊക്കെ എന്തെങ്കിലും തന്നിരുന്നോ? അല്ല, മാധവന് പിന്നെ എക്സ്പീരിയൻസ് അല്ലേ, കണ്ട എക്സ്പീരിയൻസ് ഇല്ലേ കൂടുതൽ, കാരണം സിനിമ കുറച്ചുകൂടെ അത്രയും ഒരു ഭയങ്കര മാറി നിൽക്കുന്ന ഒരു സംഭവം. കണ്ടറിയുന്നേയും കൊണ്ടറിയുന്നേയും വേറെ വേറെ കാര്യങ്ങളാണ്. സിനിമയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും കൊണ്ടറിഞ്ഞതും ഇവരുടെ കൂടെ ഞാൻ തന്നെയാണ്. കൊണ്ടിട്ട് എങ്ങനെ ഉണ്ട്? ഇറ്റ്സ് ഫ്രഷ്. എല്ലാ ഇൻഡസ്ട്രിക്കും എല്ലാ ലൈൻ ഓഫ് വർക്കിനും അതിന്റേതായ ഒരു ഡിഫിക്കൽട്ട് സൈഡ് ഉണ്ട്. ദേവിക എത്ര ഫിലിംസ് ആണ് കംപ്ലീറ്റ് ചെയ്തത്? ഇത് എന്റെ ഫിഫ്ത് മൂവി. ഇപ്പൊ ഞാൻ ഒരു മൂവി തമിഴ് ചെയ്തോണ്ടിരിക്കുന്നു. ഈ രണ്ട് കൈകൾ എണ്ണാൻ പറ്റുന്ന എമൗണ്ടിലുള്ള ഫിലിംസ് ഈ ഫിലിമിൽ ആക്ട് ചെയ്ത ആറ് ആൾക്കാരും, ഞാൻ പറയുന്ന ചെറുപ്പക്കാരായ ആറ് ആൾക്കാരും. ധനഞ്ജയ് മാത്രം അവനാണ്ട് ചെറുപ്പത്തിൽ ഏകദേശം 25 ഫിലിംസ് ചെയ്തിട്ടുണ്ട്. ഹിസ് 26th ആൻഡ് 27th ഫിലിം ഇസ് മൃദുൽ ചേട്ടൻ ഡയറക്ട് ചെയ്ത അയ്യോ കാസർഗോൾഡ്. കാസർഗോൾഡ് കാസർഗോൾഡിലും അവൻ ആക്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുമ്മാട്ടിക്കളിയിൽ അവൻ ആക്ട് ചെയ്യുന്നത്. എല്ലാവരും ആസ് അഡൾട്സ് ഇൻഎക്സ്പീരിയൻസ്ഡ് ആക്ടേഴ്സ് ആയിട്ടാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതിൻ്റെതായ ലേണിംഗ് കർവ് എന്ന് പറയുന്നത് വളരെ ഷാർപ്പാണ്. നമ്മളെല്ലാം ഓൺ സെറ്റ് ഇരുന്നായിരുന്നു, ഓരോ മിസ്റ്റേക്സും തനിയെ റിയലൈസ് ചെയ്തു. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഓഫ് സ്ക്രീൻ റാപ്പ് ബിൽഡ് ചെയ്തു. വി യൂസ് ടു സ്പെൻഡ് എ ലോട്ട് ഓഫ് ടൈം വിത്ത് ഈച്ച് അദർ ആൻഡ് പേഴ്സണലി അറിയാൻ നോക്കിയിട്ടുണ്ട് തമ്മില് ആൾക്കാർ എങ്ങനെയാണ്. ദാറ്റ്സ് വൈ ദേ നോ എ പേഴ്സണൽ സൈഡ് ഓഫ് മൈൻ. അതേപോലെ ഇവരുടെ പേഴ്സണൽ സൈഡും എനിക്കറിയാം. ഐസ് ബ്രേക്കിംഗ് സെഷൻ പലതും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പുറത്തെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ഷോർട്ടിനിടയ്ക്ക് നമുക്ക് ലഞ്ച് ബ്രേക്ക് വിളിക്കും, നമ്മൾ ഒന്നിച്ച ടൈം സ്പെൻഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ട് രണ്ടും മൂന്നു പേരുള്ള സമയത്തും വി സ്പെൻഡ് ടൈം വിത്ത് ഈച്ച് അദർ. ഒറ്റയ്ക്ക് ഇരിക്കും അല്ല ചെയ്യുന്നത്. അത് ഡെഫിനറ്റ്ലി ഓൺ സ്ക്രീനും പ്രൊജക്ട് ആയിട്ടുണ്ട്. ആൻഡ് ഓൺ സ്ക്രീൻ അതിനുള്ള വർക്ക് ചെയ്യുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അതിന് ഹെൽപ്പ് വരും. ഇപ്പൊ ഞാൻ ക്ലോസ് ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് ഞാൻ ഓണസ്റ്റ് ആയിട്ട് പറയും കാര്യങ്ങൾ, എടാ ഇങ്ങനെയാണ്. അത്ര ക്ലോസ് അല്ലാത്ത ആളാണ് ഞാൻ തന്നെ ഹെസിറ്റേറ്റ് ചെയ്യും, ഞാൻ ആരാണ് ഇവരുടെ അടുത്ത് പോയി പറയാൻ. ഞാൻ പൊതുവേ ചെയ്യാറില്ല, പക്ഷെ ഐ എം ടോക്കിംഗ് അബൌട്ട് ഒരു നോർമൽ ഹ്യൂമൻ പാറ്റേൺ. അപ്പൊ അതേപോലെ ഒരു ക്ലോസ് നേച്ചേർഡ് റിലേഷൻഷിപ്പ് എല്ലാവരും തമ്മിൽ ഉള്ളപ്പോഴത്തേക്കും ഫീഡ്ബാക്ക് ഇസ് മോർ, ഓണസ്റ്റി ഇസ് മോർ, ആൻഡ് ദി ഔട്ട്പുട്ട് ഗെറ്റ്സ് ബെറ്റർ. അതേപോലെ പല രീതിയിൽ നമ്മൾ എല്ലാവരും തമ്മിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, അവർ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, മിഥുന, ശരിക്കും ഈ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ വന്ന് ഫസ്റ്റ് വർക്ക് ചെയ്യുമ്പോൾ ഉള്ള എക്സ്പീരിയൻസ് ശരിക്കും എങ്ങനെ ഉണ്ടായി? എക്സ്പീരിയൻസ് ഐ വുഡ് ലൈക്ക് ടു ഷെയർ ദ ഫസ്റ്റ് ഡേ എക്സ്പീരിയൻസ്. സോ ഫസ്റ്റ് ഡേ ഷൂട്ട് ഇറ്റ്സ് ടേക്കിംഗ് പ്ലേസ് ഓൺ മാർച്ച് 27th. ഓക്കെ, സോ ദ വെരി ഫസ്റ്റ് ഡേ ദ പൂജ ആൻഡ് ദി ഷൂട്ട്. സോ അന്നിക്കു ഷൂട്ട് മുടിച്ചിട്ട് നൈറ്റ് റൂമുക്ക് പോകും. പോയിട്ട് മാധവ് വാസ് ആസ്കിംഗ് മീ ദാറ്റ് വെദർ യു ഹാവ് ഡൺ പ്രീവിയസ് ഫിലിംസ് ഓർ യു ഹാവ് പ്രീവിയസ് എക്സ്പീരിയൻസ്. ഐ സെഡ് നോ. ദെൻ ഹി വാസ് വിഷിംഗ് മീ ദാറ്റ് യു ഡിഡ് എ ഗ്രേറ്റ് ജോബ്. സോ ദാറ്റ് വാസ് എ നൈസ് തിങ്. സോ ഹി വാസ് ഓൾവേസ് കോംപ്ലിമെന്റിംഗ് ആൻഡ് എൻകറേജിംഗ്. സോ ദ വെരി ഫസ്റ്റ് ഡേ വെൻ ഐ എം കമ്മിങ് ഇൻ ടു ദിസ് സിനിമ ആൻഡ് ദ വെരി ഫസ്റ്റ് കോംപ്ലിമെന്റ് ഫ്രം ദ ഹീറോ ഓഫ് ദ മൂവി. സോ ഇറ്റ്സ് എ ഗുഡ് തിങ് നോ. സോ career thing which without a background or without knowing anyone, I came from Tamil Nadu. So inge vandu paakumbodhu all these people treated me well, made me feel warm. So they gave me this comfort zone to push things out from me. So that's a good thing, and I had a wonderful experience with all of them.
So Anniki night, March 27th night, I celebrated my birthday. Oh. So 28th is my birthday. So very next day is my birthday. So they all were there in my room. We'll meet you that day, sir. Yeah, so the very first day. So he came to my room and he congratulated me. At the very, at the 12 o'clock, at 12 o'clock we celebrated my birthday. So we started like that only. And in a jolly mode only. Okay. See, അതിന്റെ പുറകിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ, would you like to work in a chaotic environment? who likes a chaotic environment? Nobody. No one truly likes a chaotic environment. നമുക്ക് എപ്പോഴും we go behind peaceful environment or like a positive feedback ഉള്ള loops ആയിരിക്കും നമുക്ക് പോകാൻ താല്പര്യമുള്ളത്. So making someone else's environment comfortable should be a part of everybody's priority. സ്വന്തം കാര്യം മറന്ന് മറ്റുള്ളവന് വേണ്ടി നിൽക്കണം അല്ലേ പറയുന്നത്. അതേ സമയത്ത് മറ്റുള്ളവനും ബെനിഫിറ്റ് ചെയ്യാവുന്ന രീതിയിൽ ബിഹേവ് ചെയ്യാമെങ്കിൽ ആ ചോയ്സ് എടുക്കുക. മിഥുനെ കംഫർട്ടബിൾ ആയി, ഞാൻ കംഫർട്ടബിൾ ആയിരുന്നു ഇവരുടെ പ്രസൻസിൽ, എവറി വൺ കൻ സേ ദ സെയിം. അങ്ങനെ ഒരു എൻവയൺമെന്റ് ഉണ്ടാകുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ പോലെ എല്ലാവരുടെ ഓപ്പൺ നേച്ചറും പുറത്തു വരും. മിസ്റ്റേക്സ് ആർ ഔട്ട് ദെയർ, ദെൻ യു കെൻ, വൺസ് യുവർ മിസ്റ്റേക്സ് ആർ ഔട്ട് ദെയർ, ദെൻ യു കെൻ സോൾവ് ഇറ്റ്. അൺകംഫർട്ടബിൾ വർക്കിംഗ് എൻവയൺമെന്റ് ആണെങ്കിൽ ഓ ഞാനാണ് ബെസ്റ്റ്, ഞാനാണ് ബെസ്റ്റ് എന്ന് കാണിക്കാൻ എല്ലാവരും നോക്കത്തുള്ളൂ, അവരുടെ മിസ്റ്റേക്സ് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യത്തില്ല. ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണ് അങ്ങനെയല്ല, ഡിഫറൻസ് ടു ഇറ്റ്. നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യും, നല്ലതിനെ നല്ലതിനെ പറയും, അപ്പൊ അവർക്ക് മനസ്സിലാവും ക്രിട്ടിസൈസ് ചെയ്യുന്ന കാര്യം ഉള്ളതുകൊണ്ടാണെന്ന്. അപ്പൊ ജെന്യൂൻ ആയിട്ട് അത് എടുക്കും. എനിക്ക് പല ഇൻസ്റ്റൻസ്, എനിക്ക് മിഥുൻ ആണെങ്കിലും അജു ആണെങ്കിലും ധനഞ്ജയ ആണെങ്കിലും, ഞാൻ മോശമായിട്ട് പെർഫോം ചെയ്ത സീൻസ് ഉണ്ട്. ഐ എം ഓൾസോ ഹ്യൂമൻ ബീങ്. അത് കറക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കറക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരൊക്കെ അതിനൊരു വലിയ, വളരെ വലിയ കാരണമാണ്. എനിക്കത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല. Okay. Not just mine, everybody's. Yeah. So yanak illada bodu naanga poga ur killada bodu inga en set ku varu avu paakudhu. So just complimenting each other. So kumati team sherikum kumati team aanana kumati boys adipoli aanu boys mathra girls adipoli aanu girls adipoli aanu ബോയ്സിനെ പറ്റി പറഞ്ഞു എടുത്തപ്പോഴത്തേക്കും അനിയത്തിക്കുട്ടിയും എന്റെ ലവ് ഇൻട്രസ്റ്റ് ആയ യാമി ആയാലും അതില് എല്ലാരും അടിപൊളിയാണ്. ശരിക്കും എനിക്ക് മിഥുനോട് വേറെ ചോദിക്കാനുള്ളതേ, ദളപതിയുടെ കൂടെ അഭിനയിച്ചെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ടാവും. എങ്ങനെയുണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ്? ശരിക്കും ഭയങ്കര നമ്മളിങ്ങനെ പുറത്തുനിന്ന് അല്ലെങ്കിൽ ഇങ്ങനെ ടി വിയിലും ഫോണിലും ഒക്കെ കാണുന്ന ഒരാളാണ്. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് ശരിക്കും എങ്ങനെ ഉണ്ടായിരുന്നു? ഡാൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ഇതൊക്കെ ഒന്ന് കേൾക്കട്ടെ. Yes, of course. So, hardcore Vijay fan. Okay, so all these years by watching these films, we grew. So, I wanted to just take a picture with him. But getting an opportunity to act with him is like a dream come true. So, it happened that I couldn't believe that moment. So, when I was standing near him and I'm dancing near him, so it's like a great moment for me. So, which I will save for my lifetime. വിജയുടെ കൂടെ ഡാൻസ് ഒക്കെ കളിക്കുമ്പോൾ, കാരണം ഡാൻസിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് അല്ലു അർജുൻ വിജയ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്പോ വേറെ ലെവലല്ലേ. ആ കൂടെ ഡാൻസ് കളിച്ച ആളാണ്. അപ്പം അതിന്റെ ഒരു എക്സ്പീരിയൻസ് ശരിക്കും എങ്ങനെയാണ്? പുള്ളിയുടെ ഒരു പ്രാക്ടീസ് സെഷൻ പെട്ടെന്ന് ടപ്പടപ്പ് ചെയ്ത് പഠിക്കുവാണോ? നമ്മൾ ഈ കാണുന്ന പോലെ ഒക്കെ തന്നെയാണോ? And he asked for this. This means one more. This is what he does. ഒരു എക്സ്പീരിയൻസ് ആർട്ടിസ്റ്റിന്റെ സ്കില്ലാണത്. എത്ര വർഷമായിട്ട് വർക്ക് ചെയ്യുന്നതാണ്, ഒബ്സർവ് ചെയ്ത് പഠിക്കാനുള്ള സ്കില്ലോട്ട് എത്തി. വിജയ് സാറിന്റെ ആദ്യത്തെ ദിവസങ്ങൾ ഇങ്ങനെ അല്ലാന്ന് എനിക്ക് ഇവിടെ നിന്നിരുന്ന് പറയാൻ പറ്റും. മേബി ഇറ്റ്സ് എ നാച്ചുറൽ ടാലന്റ് ദാറ്റ് ഹി ഹാസ് തുടക്കം തൊട്ടേ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ ദാറ്റ്സ് എ 99% ചാൻസ് അങ്ങനെ അല്ലായിരുന്നു. പലതവണ വർക്ക് ചെയ്ത് ശീലമായി, ഡാൻസ് ഇൻട്രസ്റ്റ് ആയിട്ട് എടുത്ത് അതല്ലാതെ തന്നെ പഠിച്ച് ഒരാൾ ചെയ്യുന്ന കാണുമ്പോഴത്തേക്കും ആ സ്റ്റെപ്സ് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുന്നത് ടൈമും എഫേർട്ടും കൊണ്ട് വരുന്ന ഒരു സ്കില്ലാണ്. Oh, wow. That is a single tip. That break dance is a single tip. Vijay sir. Super. Wow.
ഓക്കെ, നമുക്കൊരു ചെറിയൊരു ഒരു ഫൺ സെഷനോട് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പരിപാടി അങ്ങ് വൈൻഡ് ചെയ്യാം. കാരണം എല്ലാവരും കുഴഞ്ഞില്ലേ, പ്രൊമോട്ട് ചെയ്തു മാധവനെ. ഞാൻ ട്രെയിലറിനകത്ത് കണ്ടു അസീസിക്ക് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് റൊമാൻസ് എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ഇവിടെ ഒരാൾ പറയുന്നുണ്ട് അതുക്കും മേലെ എന്ന് പറയുന്നുണ്ട്. ആ അതുക്കും മേലെ റൊമാൻസിന്റെ ഒരു ചെറിയൊരു ഒരു ഭാഗം നമുക്ക് ഇവിടെ ഒന്ന് കാണാൻ പറ്റൂ. അതായത് നമ്മുടെ സുരേഷ് ഗോപി സാറിന്റെ ഏറ്റവും ഹിറ്റ്സ് ആണ്. ഇപ്പൊ ഞാനിപ്പോ മണിച്ചിരത്ത താഴെ റീ റിലീസായപ്പോ ഞാൻ ഓടിപ്പോയി കണ്ടാളെ, കാരണം അത്രേ ആഗ്രഹം ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ പോയി കണ്ടത് ആ സീൻ കാണാനാ, ഗംഗേ എന്നുള്ളൊരു വിളി കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എനിക്ക് ശരിക്കും ആ അത് നമ്മുടെ സുരേഷ് ഗോപി സാറ് പറയുന്നത് കുറച്ച് മറ്റേ നെർവസ് ആയിട്ടാ, അല്ലെങ്കിൽ കുറച്ച് ആ ഒരു മൂഡിലാ. എനിക്കിത് മാധവന്റെ വായിൽ നിന്ന് മുഖത്തിലെ എക്സ്പ്രഷനിൽ നിന്ന് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് ദേവിക്ക് ഒന്ന് ഗംഗയാവും ഒന്ന് കേൾക്കണമെന്നുണ്ട്. മറ്റേ ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു ചോദിക്കുന്നുണ്ട്, റൊമാൻറ്റിക് ആയിട്ടൊന്ന് ചോദിച്ചേ ഇത് ഇത് ഞാൻ ശരിക്കും റൊമാൻറ്റിക്കാവാൻ പറഞ്ഞു മാധു എന്റെ പൊന്നു കൊച്ച് എങ്ങോട്ടെങ്കിലും ഒന്ന് പോയി തരൂ. ഓക്കെ, നമുക്കത് അങ്ങനെ തന്നെ വൈൻഡ് അപ്പ് ചെയ്യാം. ഞാൻ ഉദ്ദേശിച്ച ആ ഒരു റൊമാൻറ്റിക് അല്ല, റൊമാൻറ്റിക് അല്ല, പേടിയായി പോയി. അതല്ല ഗംഗയിൽ നിന്ന് ആ ഒരു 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 ഫീൽ ഒന്ന് വിളിച്ചു എന്റെ ഗംഗ കുട്ടാ ദേവിക പറ ചോദിച്ചപ്പോ ഒരു ഒരു പേടി പോലല്ലോ എന്റെ പൊന്നു പൊന്നു ഗംഗ അങ്ങനല്ലേ പ്രണയം. പ്രണയത്തോടെ ഗംഗ എന്ന് വിളിക്കാൻ ഇതിലും മലയാളിക്ക് പറ്റാത്ത പരിപാടിയാണ്. എന്നെ ഇതിന്ന് വിടും, ഇതാണ് പേർ. ഇനി ഞാൻ കുറച്ച് എൻജോയ് ആയിട്ട് നീ പറയണം. പറഞ്ഞു കൊടുത്ത് ഡയലോഗ് ഇസ് ഹി ഗെറ്റ്സ് ഓൾ നെർവസ് ബിക്കോസ് ഷീസ് ടേണിംഗ് ഇൻടു ലൈക് ഷീസ് ഗെറ്റിംഗ് പൊസസ്ഡ് ബൈ ദ സ്പിരിറ്റ് ആൻഡ് ഹി ഈസ് നെർവസ് ആൻഡ് ഹി ഈസ് ഓൾസോ വറിഡ് ഫോർ ഹെർ സേഫ്റ്റി ബട്ട് ഹി ഹാസ് ടു എസ്റ്റാബ്ലിഷ് സം അതോറിറ്റി ഓവർ ദാ. സോ അതിന്റെ ഒരു മിക്സ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. നൗ യു ഹാവ് ടു ബി ഓൾ റൊമാൻറ്റിക് ആൻഡ് കോൾ ഹർ ഗംഗ. നമുക്ക് ഒരു ഒരു മിനിറ്റ് ഒരു കാര്യം ചെയ്യും. നമ്മുടെ സുരേഷ് ഗോപിച്ചേട്ടൻ പറഞ്ഞതുപോലെ, സുരേഷേട്ടൻ പറഞ്ഞ പോലെ ആ ഒരു മോഡുലേഷനില് ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു അങ്ങനെ ഒന്ന് പറഞ്ഞു പോലും പുള്ളിക്കാരൻ ഇവിടെ റൊമാൻറ്റിക് ആയിരുന്നു. നമുക്ക് മിഥുൻ അല്ലേ, മിഥുന നമുക്ക് കാര്യം അറിയില്ല. ഇത് ഒറിജിനൽ ടച്ച് ആ ഒരു അച്ഛന്റെ ടോണിലൊന്ന് പറഞ്ഞു കൊടുത്തേ. ഒരു മിനിറ്റ് ആക്ഷൻ പറയട്ടെ, ആക്ഷൻ. എന്താണ് ഞാൻ ഇപ്പൊ ചെയ്യേണ്ടത്? ഒറിജിനൽ ഒറിജിനൽ ഇല്ലല്ല, ഇന്റർവ്യൂ മാത്രം പ്രോംപ്റ്റ്. എനിക്ക് ഫുൾ ഡയലോഗ് ഒന്നും പറയാൻ പറ്റൂല. ഗംഗേ മതിയോ? ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു എന്നൊന്ന് പറഞ്ഞേ മലയാളത്തിൽ. ഗംഗ ഇപ്പൊ മാധവ് ആ ഒരു മോഡലേഷൻ പറഞ്ഞോടു. ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു? പറഞ്ഞു അല്ലേ, പറഞ്ഞു പറഞ്ഞു. എന്തായാലും ഒരു ഡയലോഗ് നമ്മുടെ സൂപ്പർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ ഗൈസ് അടിപൊളിയാവട്ടെ നമ്മുടെ ഈ വർഷത്തെ ഓണം കുമ്മാട്ടിക്കളിയോടുകൂടി ഗംഭീരമാവട്ടെ. നിങ്ങൾക്ക് ഇതൊരു ഭയങ്കര സൂപ്പർ അടിപൊളി ഒരു ഡെബ്യൂ ഫിലിം ആവട്ടെ. എല്ലാം പ്രേക്ഷകരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. എല്ലാവർക്കും പോയി കാണുവാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. സിനിമ കാണുക, അതിനുള്ള ഫീഡ്ബാക്ക് നമുക്ക് തരിക. നമ്മളെല്ലാം സ്റ്റാർട്ടേഴ്സ് ആണ്, നമുക്ക് എങ്ങനെ ബെറ്റർ ആവാം എന്നുള്ളത് അറിയിക്കുക. ആൻഡ് യെസ്,
തിയേറ്റേഴ്സ് കണ്ടു കഴിഞ്ഞിട്ട് അറിയിക്കാം. We wish you a happy Onam. Happy Onam. Thank you. Thank you. Thank you so much. Thank you.